അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പട്ടിത്തറ സ്കൂളിനെ അപകടാവസ്ഥയിലാക്കിയത്. 100-ലധികം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിന് യാതൊരു സുരക്ഷിതത്വവുമില്ല എന്നാണ് ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും വ്യക്തമാകുന്നത്. വി ടി ബൽറാം എം എൽ എയുടെ ഫണ്ടിൽ നിന്നും 78 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പട്ടിത്തറ ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടം നവീകരിച്ചത്. 2016 ഫെബ്രുവരിയിലായിരുന്നു കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ കോൺക്രീറ്റ് അടർന്നു വീഴാൻ തുടങ്ങി. കഴിഞ്ഞ മഴക്കാലത്ത് ചോർന്നൊലിച്ച് കുട്ടികൾക്ക് ക്ലാസ് ഇരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. കെട്ടിടത്തിൻ്റെ സീലിംഗിലും ചുവരുകളിലും വിള്ളലുകളുമുണ്ട്. 70 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടത്തിൻ്റെ അടിത്തറയും താഴത്തെ നിലയും ബലപ്പെടുത്താതെയാണ് മുകൾ നില നിർമ്മിച്ചത്. പദ്ധതിയുടെ മറവിൽ എം എൽ എയും കൂട്ടാളികളും വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പഴയ ഭിത്തിയും ഫൗണ്ടേഷനും ഒന്നും ചെയ്യാതെ അതിൽ തന്നെ മേലേക്ക് ഒരു നിലം കൂടി എടുത്ത് പുതിയ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോൺക്രീറ്റിൻ്റെ പീസുകൾ വെച്ചിട്ടാണ് മേലെ വാർപ്പ് നടത്തിയിട്ടുള്ളത്. മഴ തുടങ്ങിയപ്പോൾ ഇത് ചോർന്നൊലിച്ച് കുട്ടികൾക്ക് അതിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി. രക്ഷിതാക്കളുടെ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിജിലൻസ് പാലക്കാട് യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ ത്വരിതാന്വേഷണം പൂർത്തിയാക്കി ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം തൃത്താലയിൽ നിന്നും PV കുട്ടൻ.